പിന്നെ ആ ശ്രീധരനെ ഇതിൽ ഇടപെടുത്തണ്ട, സംസ്കാരം ഇല്ലാത്തവനാ. ആഹാ, അതെ അത് ഞാൻ തീരുമാനിച്ചോളാം. മതി മതി, തീരുമാനിച്ചാ മതി. വീട്ടിൽ വരുന്നവരെ കളിയാക്കണം എന്തിനാ? അത് മനസ്സിലാക്കാനുള്ള ബോധമില്ല അയാൾക്ക്. എങ്ങനെയൊക്കെ ആയാലും രവിയേട്ടന്റെ അച്ഛനല്ലേ? ഓ, രവിയേട്ടന്റെ അച്ഛൻ നിലവിട്ട് എന്നെ കൊണ്ടൊന്നും പറയണ്ട. എന്റെ ശ്രീധരന് സംസ്കാരമില്ല അത്ര ചേറ്റ. നമ്മുടെ കുഞ്ഞാലിക്കവിടെ? അവൻ ഉറക്കം. പൂനെയിൽ 2 ദിവസം രാവും പകലും ഉറക്കം തന്നെയായിരുന്നു. എന്നാലും വണ്ടിയെ കയറിയ തൂങ്ങും. ഒരു കാര്യങ്ങള് ശ്രീധരേട്ടാ, ഇപ്പൊ തന്നെ ആവശ്യത്തിനായല്ലോ. ലോഡും വണ്ടി കൊണ്ട് പോകണ്ടല്ലേ? ലോഡും വണ്ടി ആയാലെന്താ? ശ്രീധരനാണ് വളയം പിടിക്കണതെങ്കിൽ വണ്ടി ശ്രീധരൻ പറയുന്ന പോലെ കേൾക്കണം. കേക്കും. നീ എടുക്കും. എന്ത് പറ്റി ശ്രീധരേട്ടന്? ഇങ്ങനെ തോന്നിയോണ ഒരു കുടി ഉണ്ടായിരുന്നില്ലല്ലോ. നാരായണു, നീ ചാരായം വിൽക്കാനിരിക്കുന്നോ അതോ കുടിക്കാൻ വരുന്നവരെ മുടക്കാനിരിക്കുന്നോ? നിന്റെ മോലാളി ഒന്ന്. നിനക്ക് ഈ ഷാപ്പി ജോലി വാങ്ങിച്ചു തരാൻ പറ്റുമെങ്കിൽ അത് കളയിക്കാനും എനിക്ക് പറ്റും. ശ്രീധരേട്ടനായതുകൊണ്ടാ ഞാൻ പറയണത്. അതിന് നീ എന്റെ ആരാ? നിന്റെ പെങ്ങളെ കെട്ടിട്ടൊന്നുമില്ലല്ലോ ഞാൻ. പെങ്ങടെ കല്യാണം കഴിഞ്ഞു പോയി, ഇല്ലെങ്കിൽ കെട്ടിച്ചേരായിരുന്നു. അയ്യോ വേണ്ടായി, മതിയായി. നമ്മുടെ രവി എവിടെ? അവൻ അമ്മാന്റെ ചായക്കടയെ കാണും. അവൻ ജീവിക്കാൻ പഠിച്ചവൻ. കള്ളും ചാരായവും കുടിച്ചൊന്നും കാശ് കളയും. പിന്നെ കുടിക്കണമെന്നുണ്ടെങ്കിൽ കണ്ടവരുടെ ഊസ് കിട്ടണം. നമുക്ക് എന്തോന്ന് നോക്കാൻ. എടാ, നീ ദോശ ഉണ്ടാക്കാണോ അതോ ചിത്രം വരക്കി? ശരീരം കൊന്നാണ് അങ്ങനത്തെ. ഔ ഔ, എനിക്ക് ദോശ വേണം. കാഴ്ച കാണുകയാണോ? എന്താ? എടാ കൊച്ചനെ, ഈ പ്രായമൊക്കെ കഴിഞ്ഞാ ഞാനും വന്നത്. നിനക്ക് ദോശ വേണോന്ന്? ദോശ വേണ്ട, ഇച്ചിരി ഇറച്ചിയുടെ ചാറുതാ. ഈ ചാറിങ്ങനെ മോന്തി കുടിക്കാതെ ഒരു ഇറച്ചി വാങ്ങിച്ച് തിന്നടാ. തിന്നണതിന് വിരോധമൊന്നുമില്ല, പക്ഷെ കാശ് ചോദിക്കരുത്. അതിന് നീ എന്റെ അളിയനോ അച്ഛനോ? ആര് വേണമെങ്കിലും ആകാം. അളിയനോ അച്ഛനോ മരുമോനോ. ആ രവിക്ക് ഇറച്ചിയുടെ ചാറിട്ട് കൊടുക്കണം. അച്ഛൻ കാണണ്ട, വേഗം കഴിച്ചു. ഉറക്കം വരുന്നെന്നും പറഞ്ഞ് കിടക്കാൻ പോയ പെണ്ണ ഇതിനകത്ത് കിടന്ന് തിരുവാതിര കളിക്കുന്നു. ഞാൻ പൊക്കോളാം എന്റെ അമ്മേ. ഓരോരുത്തർ അവിടെ ഇരുന്നിട്ട് ഓന്തരെ പോലെ നീര് കുടിക്കുക. ചൂടൻ താറാമുട്ട പൊഴിക്കുന്നത് ആർക്കെങ്കിലും വേണം? വേണോടാ രവി? വയറ് ഫുള്ളായി, വേണ്ടമായി. എന്നെ പൊള്ളിച്ചു ഈ കാലൻ. അമ്മണി ചൂട് കുറവായിരുന്നു. ഞാനല്ല, നീയാണ് എന്നെ ഇടിച്ചത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിക്രമം കാണിക്കരുത്, ആളുകൾ കാണും. തെറ്റ് വില കളയരുത്. കണ്ണിലെന്താ വെള്ളരി കുത്തിയിരിക്കായിരുന്നു? എന്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ അവളെ നാട്ടിൽ കരയ്ക്കാറ്. എന്റെ പരമോട്ടം ഒന്നും മിണ്ടാതിരിക്കും. ഇനി അവരെ ഇന്ന് കിട്ടണോ? എന്റെ അടിയൻ എന്നെ പല പ്രാവശ്യം ഒന്ന് വിളിച്ചതാ. പരമോ, നീ എന്റെ അടുത്തേക്ക് പോരെ, നിന്നെ ഞാൻ നോക്കിക്കോളാന്ന്. ഇവളി മോളെ ആലോചിച്ചിട്ടാ ഞാൻ. അല്ലെ ഞാൻ എന്റെ പാട് നോക്കി അങ്ങോട്ടാ പോവും. അമ്മാനെ ചായ തന്നിട്ട് പോ. ചായ എടുക്കാൻ തന്നെ ഇടയിൽ പോണത്. ഞാൻ വിചാരിച്ച അളിയന്റെ അടുത്തേക്ക് ഉടനെ പോവാണെന്ന്. രവി കൊണ്ടടാ. ഞാൻ റെഡി.
ആ വാ. ശ്രീധരേട്ടാ, വേണമെങ്കിൽ ഞാൻ ഓടിക്കാം. പകല് മുഴുവൻ നീ ഓടിച്ചല്ലേ, ഉറങ്ങിക്കോ, ഞാൻ ഓടിച്ചോളാം. അവനെ പുറത്തിടാ. അവൻ തമാശൊന്നും പറയില്ലേ, അവനത് മനസ്സിലാവില്ല. അവനടുത്ത് പുറത്തുവിടും ചെയ്യും. എന്നാ തന്നെ വണ്ടി ആരും അറിഞ്ഞിട്ടില്ല. ഏതെങ്കിലും വണ്ടി വരുന്നതും വേഗം രക്ഷപ്പെട്ടോ. അവിടെ ഇടാൻ എന്നോടാ പറഞ്ഞു, അവിടെ ഇടാൻ. നിങ്ങളാ പറഞ്ഞു അവിടെ നിൽക്കാൻ. ആരെയും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് വണ്ടി എടുക്കണം. വരി, നടക്കുന്നു. അല്ല, അതാ ഏതൊരു വണ്ടി അതുണ്ട്. നിങ്ങൾ കയറി, വണ്ടി കയറി, വണ്ടി ഇരിക്കും. എന്താ ശ്രീധര? വണ്ടി ഒരു കാറുമായിട്ടൊന്ന് ഇടിച്ചു. എന്റെ ഗുരുവായൂരപ്പാ, കാറ് റോങ് സൈഡായിരുന്നു. ഞാൻ വണ്ടി എടുത്തിങ്ങി പോകുന്നു. ആരും കണ്ടിട്ടില്ല. വേറെ ആരും കണ്ടിട്ടില്ലാന്ന് ഉറപ്പല്ലേ? അതുറപ്പാ, ആ ഏരിയയിൽ ഒരു ഈച്ചല്ല. എവിടെ വെച്ചാ സംഭവിച്ചത്? പാലക്കാട് കഴിഞ്ഞ് വരുമ്പോഴേ കുഴൽമന്നത്ത് അമ്മാന്റെ ചായക്കടയിൽ അവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച്. ആരെങ്കിലും ക്ലോസ് ആയോ? അറിയില്ല. ഡ്രൈവറും ഒരാളും ഉണ്ടായുള്ളൂ. 2 പേർക്കും ശരിക്കും പറ്റിയിട്ടുണ്ട്. രവിയോ? ചോര കണ്ടപ്പോ അവൻ പേടിച്ചോടിക്കണം. ഏതായാലും ചെയ്തത് ബുദ്ധിയായി. വണ്ടിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ? ഇല്ല, വലതുവശത്തെ ബമ്പറും മഡ്ഗാർഡും ചളങ്ങിയിട്ടുണ്ട്. വേറൊന്നും പറ്റിയിട്ടില്ല. വണ്ടി വേഗം ഷെഡിൽ കയറ്റിയിട്ട് താക്കോലിങ്ങ. അപ്പൊ ലോഡ് ഞാൻ എങ്ങനെയും കയറ്റി വിട്ടോളാം. യാതൊരു കാരണവശാലും ഇതാരും അറിയരുത്. തൂങ്ങിയാൽ ഞാൻ മാത്രമല്ല, നീയും തൂങ്ങും. ആര് ചോദിച്ചാലും വണ്ടി എഞ്ചിൻ പണിക്ക് കയറ്റിയിട്ടിരിക്കാന്ന് പറഞ്ഞാൽ മതി. എന്നാ വണ്ടി വേഗം ഷെഡിൽ കയറ്റി. ഓരോ വയ്യാവേലിയോ.